കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ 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 കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ പോലീസ് കോഡ് മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളപ്പോ അധ്യായം 8 ഒന്നാമത്തെ സ്കന്ധത്തിലെ അധ്യായം 8 കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ എന്നുള്ളതിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് എത്തി നിൽക്കുകയാണ് അല്ലെ. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ ഭഗവാൻ പോകാനൊരുങ്ങിയപ്പോ ആര് തടയാണ് അവിടെ? ആരാണ്? യുധിഷ്ഠിര മഹാരാജാവ് തടയുന്നതായിരുന്നു അല്ലെ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാൻ ഈ ഹസ്തിനപുരത്തിലെ ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ പ്രണാം മാതാജി. സ്ത്രീജനങ്ങളോടൊക്കെ യാത്ര പറഞ്ഞ് പോകാൻ ഇറങ്ങിയപ്പോ യുധിഷ്ഠിര മഹാരാജാവ് എന്ത് ചെയ്തു? ഭഗവാന്റെ അടുത്ത് പോവാതിരിക്കാനായിട്ട് അഭ്യർത്ഥിക്കാണ്. അങ്ങനെ ഭഗവാന് യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ അഭ്യർത്ഥന നിരസിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം ഭഗവാൻ അവിടെ വേറൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിന് എന്തായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം? ഓർമ്മയുണ്ടോ? മഹാരാജാവിന്റെ ഉപദേശം കേൾക്കാൻ വേണ്ടിയിട്ട്. അതെ, ഉപദേശം കൊടുക്കണം എന്നുള്ളൊരു ഇച്ഛ ഭഗവാൻ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം? അത് യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശിക്കണം കൊടുക്കണമെന്നും അതുപോലെ തന്നെ ഭീഷ്മര് അറിവുള്ളൊരു വ്യക്തിയാണെന്ന് എല്ലാവരും അറിയിക്കാനും, അങ്ങനെയല്ലേ പറഞ്ഞത്? ഭക്തനും അറിവുള്ള ആളും ഭഗവത് ഭക്തനായിരുന്നു ഭീഷ്മ മഹാരാജാവ്. അതിനുവേണ്ടി പിന്നെ അക്ഷൗണിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു അക്ഷൗണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു? 21,870 രഥങ്ങളും പിന്നെ കരിവീരന്മാർ ആനപ്പട 21,870, 1,09,350 കാലാൾപ്പട, 65,610 അത്രയും കൂടിയതാണ് എന്ത് ഒരു അക്ഷൗണി എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. അങ്ങനത്തെ 11 അക്ഷൗണിയാണ് ആരുടെ പക്ഷത്തുണ്ടായിരുന്നത്? പിന്നെ പാണ്ഡവരുടെ പക്ഷത്ത് 7. ഹരേ കൃഷ്ണ. നമ്മള് 50ാമത്തെ തൊട്ടാണോ നിൽക്കേണ്ട? 51 തൊട്ടോ? 50 തൊട്ടോ മാതാജി. ഹരേ കൃഷ്ണ. 50 തൊട്ട് എടുക്കണം അല്ലേ. ഹരേ കൃഷ്ണ. നാളെ ഏകാദശി അല്ലേ, നാളെ ഇപ്പൊ ഉണ്ടാവില്ല അല്ലെ, മറ്റന്നാളേക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്ലോകം 50. പ്രജാഭർത്തു ധർമ്മയുദ്ധേ വധോതിഷാം കൽപ്പത്തെ ശാസനം വജഃ നൈനോ രാജ്ഞാ പ്രജാഭർത്തുർ ധർമ്മയുദ്ധേ വധോതിഷാം ഇതി മേനാതു ബോധായ കൽപ്പത്തെ ശാസനം വജഃ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ീനോ രാജ്ഞാഃ ഒരിക്കലും ഏന പാപങ്ങൾ രാജാവിന്റെ പ്രജാഭർത്തു പ്രജാപരിപാലനത്തിൽ നിരതനായ ഒരുവൻ ധർമ്മ ശരിയായ കാരണത്തിനായി യുദ്ധത്തിൽ വധം ദ്വിഷാം ശത്രുക്കളുടെ ഇതി ഇവയെല്ലാം മേ എനിക്കായി ന ഒരിക്കലും തു എന്നാൽ ഹോദായ സംതൃപ്തിക്കായി കൽപ്പതേ അവ ഭരണ നിർവഹണത്തിനായി കൽപ്പിക്കപ്പെട്ടവയാണ് ശാസനം അനുശാസനം വജഹ വചനങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം പ്രജാപരിപാലനത്തിൽ നിരതനായ രാജാവ് ശരിയായ കാരണത്തിനായി വധം ചെയ്യുകയാണെങ്കിൽ അതിൽ ഒരിക്കലും പാപമില്ല. എന്നാൽ ഈ അനുശാസനം എനിക്ക് ബാധകമല്ല. യുധിഷ്ഠിര മഹാരാജാവ് എന്താ പറയണത്? പ്രജകളുടെ പരിപാലനത്തിന് വേണ്ടിയാണ് ഒരു രാജാവ് യുദ്ധം ചെയ്യുന്നതാണെങ്കിൽ അല്ലെങ്കിൽ വധം നടത്തുക എന്ന് പറഞ്ഞാണെങ്കിൽ അത് ഒരിക്കലും പാപമില്ലാത്തതാണ്. പക്ഷെ ഇത് ആർക്ക് ബാധകമല്ല? എനിക്ക് ബാധകമല്ല. കാരണം യുധിഷ്ഠിര മഹാരാജാവ് എന്താ പറഞ്ഞത്? യുധിഷ്ഠിര മഹാരാജാവിനെ ആ ഒരു സ്ഥാനത്ത് ഇരുത്താൻ വേണ്ടിയിട്ടാണ് യുദ്ധം നടന്നത് അല്ലെ. മാത്രമല്ല ദുര്യോധനന്റെ ഭരണം എങ്ങനെയായിരുന്നു? നല്ല രീതികളുടെ പ്രജകൾക്ക് ക്ഷേമമുണ്ടാക്കുന്ന ഭരണമായിരുന്നു നമ്മൾ കണ്ടു. അതുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിക്കുകയാണ് ഇത് തനിക്ക് ബാധകമായിട്ടുള്ളൊരു കാര്യമല്ല എന്ന്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ മഹാരാജാവ് യുധിഷ്ഠിരൻ യഥാർത്ഥത്തിൽ രാജ്യഭരണത്തിൽ ഏർപ്പെട്ടിരുന്നില്ല. ദുര്യോധനൻ പ്രജകൾക്ക് ഹാനി സംഭവിക്കാത്ത വിധത്തിൽ നല്ലവണ്ണം ഭരണം നിർവഹിച്ചിരുന്നു. എന്നിരുന്നിട്ടും സ്വകീയ നേട്ടത്തിനായി ദുര്യോധനന്റെ അധീനതയിൽ നിന്നും രാജ്യം വീണ്ടെടുക്കാൻ അസംഖ്യം ജീവാത്മാക്കളുടെ മരണത്തിന് താൻ നിമിത്തമായി എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിച്ചു. ഭരണത്തിന്റെ ഭാഗമായല്ല വധം നടത്തപ്പെട്ടത്, എന്നാൽ സ്വന്തം അധികാര ഉന്നമനത്തിനായിട്ടാണ് അവ നിർവഹിക്കപ്പെട്ടത്. ആകയാൽ എല്ലാ പാപങ്ങൾക്കും ഉത്തരവാദി താൻ തന്നെയാണെന്ന് അദ്ദേഹം ചിന്തിച്ചു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിക്കുകയാണ് യഥാർത്ഥത്തിൽ രാജ്യഭരണത്തിൽ യുധിഷ്ഠിര മഹാരാജാവ് ഏർപ്പെട്ടിരുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ദുര്യോധനന്റെ ഭരണം പ്രജകൾക്ക് ഹാനി സംഭവിക്കാത്ത വിധത്തിൽ നല്ലൊരു ഭരണമാണ് ആര് കാഴ്ചവെച്ചിരുന്നത്? ദുര്യോധനൻ കാഴ്ചവെച്ചിരുന്നത്. അപ്പോ സ്വന്തം ആഗ്രഹങ്ങൾക്ക് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഈ യുദ്ധം എന്നാണ് ആര് യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത് ചിന്തിക്കുന്നത്. ആ ഭരണത്തിന്റെ ഭാഗമായിട്ടല്ല അപ്പൊ വധം നടന്നത്. കാരണം സ്വന്തമായിട്ട് ആ അധികാരം കിട്ടാൻ വേണ്ടി അധികാര ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ യുദ്ധം നടന്നതെന്നാണ് ഇവിടെ മഹാരാജാവിന്റെ ചിന്ത. ആകയാൽ എല്ലാ പാപങ്ങൾക്കും ഉത്തരവാദി ആര് തന്നെയാണ്? യുധിഷ്ഠിരൻ തന്നെയാണെന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ശ്ലോകം 51. സ്ത്രീണാമന്ധത ബന്ധൂനാം ദ്രോഹേ യോസാവിഹിതോധിത കർമ്മഭിർഗൃഹമേധീയർ നാഹം കൽപ്പോ വ്യപോഹിതും. സ്ത്രീണാമന്ധത ബന്ധൂനാം ദ്രോഹേ യോസാവിഹോതിത കർമ്മഭിർഗൃഹമേധീയർ നാഹം കൽപ്പോ വ്യപോഹിതും. ഹരേ കൃഷ്ണ, ചൊല്ലാം. ഹരേ കൃഷ്ണ. സ്ത്രീണാം സ്ത്രീജനങ്ങളുടെ മത് ഞാൻ മുഖേന
ഹത ബന്ധൂന വധിക്കപ്പെട്ട ബന്ധുക്കളുടെ, ദ്രോഹ ശത്രുത, യ അത്, അസൗ അതൊക്കെ, ഇഹ ഇതോടൊപ്പം, ഉത്ഥിത ചേർന്ന്, വർദ്ധിച്ചിരിക്കുന്നു, കർമ്മഭി കർമ്മത്തിന്റെ പ്രഭാവത്താൽ, ഗൃഹമേധിയെ ഭൗതിക ക്ഷേമത്തിൽ നിരതരായ വ്യക്തികളാൽ, ന ഒരിക്കലും, അഹം ഞാൻ, കൽപ്പ പ്രതീക്ഷിക്കാൻ കഴിയും, വ്യാപോഹിതും അതിനെ അസാധുവാക്കാൻ. സ്ത്രീജനങ്ങളുടെ നിരവധി ബന്ധുക്കളെ ഞാൻ വധിച്ചിട്ടുണ്ട്. ഭൗതിക പ്രവർത്തനങ്ങളാൽ അസാധുവാക്കാൻ സാധ്യമല്ലാത്ത വിധം അത്രത്തോളം ശത്രുതയ്ക്ക് ഞാൻ ഹേതുവായി. ഇപ്പൊ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനത്തിൽ എന്താ പറയുന്നത്? സ്ത്രീജനങ്ങളുടെ നിരവധി ബന്ധുക്കളെ ഞാൻ വധിച്ചിട്ടുണ്ട്. ഭൗതിക പ്രവർത്തനങ്ങളാൽ അസാധുവാക്കാൻ സാധ്യമല്ലാത്ത വിധം അത്രത്തോളം ശത്രുതയ്ക്ക് ഞാൻ ഹേതുവായി എന്നാ പറയാം. അപ്പൊ സ്ത്രീകളെ സുരക്ഷ ആരുടെ ധർമ്മമാണ്? രാജാവിന്റെ ധർമ്മമാണ്. അപ്പൊ ഈ സ്ത്രീജനങ്ങളുടെ ബന്ധുക്കളെ ഞാൻ വധിച്ചിട്ടുണ്ട്. കാരണം ഈ യുദ്ധത്തില് കുറെ പേര് മരണപ്പെട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ അത് സ്ത്രീജനങ്ങളുടെ ബന്ധുക്കളും ഒക്കെ വധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഭൗതിക പ്രവർത്തനങ്ങൾ കൊണ്ട് പോലും അസാധുവാക്കാൻ സാധ്യമല്ലാത്ത വിധം, അപ്പൊ ഭൗതിക പ്രവർത്തനങ്ങൾ കൊണ്ട് അസാധുവാക്കാൻ സാധ്യമല്ലാത്ത വിധം അത്രത്തോളം ശത്രുതയ്ക്ക് ഞാൻ കാരണമായി. അപ്പോ നമ്മൾ ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മള് എന്താ പറയാ, നമ്മള് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, ദാനം ചെയ്യുക, അങ്ങനത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ. 3-4 കാര്യങ്ങൾ പറഞ്ഞല്ലോ. ദാനധർമ്മങ്ങൾ കൊടുക്കുന്നത്, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത്. അപ്പൊ ഇതൊന്നും ചെയ്താൽ പോലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? അത്ര പാപത്തിനെ ഇല്ലാതാക്കാൻ സാധിക്കാത്ത വിധം അത്രത്തോളം ശത്രുതയ്ക്ക് ആര് ഹേതുവായി? ഞാൻ ഹേതുവായി എന്ന് യുധിഷ്ഠിര മഹാരാജാവ് പറയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക അഭിവൃദ്ധിക്കായി ക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയാണ് ഗൃഹമേധികളുടെ ഏക ഉദ്യോഗം. അത്തരം ഭൗതിക അഭിവൃദ്ധി ചിലപ്പോഴൊക്കെ പാപകർമ്മങ്ങളാൽ തടസ്സപ്പെടുന്നു. കാരണം ഭൗതിക കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ഒരു ഭൗതികവാദി പാപകർമ്മങ്ങൾ ചെയ്യുമെന്നത് നിശ്ചയമാണ്. അത്തരം പാപകർമ്മങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി വേദങ്ങളിൽ നിരവധി തരത്തിലുള്ള യജ്ഞങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. അശ്വമേധ യജ്ഞം നടത്തുക വഴി ബ്രഹ്മഹത്യ പാപത്തിൽ നിന്ന് പോലും മോചനം ലഭിക്കുമെന്ന് വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നു. കൂടെ ഭൗതിക അഭിവൃദ്ധിക്കായിട്ട് ക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയാണ് ഗൃഹമേധികളുടെ ഏക ഉദ്യോഗം. അപ്പൊ ഗൃഹമേധി എന്ന് പറഞ്ഞാൽ ആരാണ്? കേട്ടിട്ടുണ്ടോ ഗൃഹമേധി? ഹരേ കൃഷ്ണ. കേട്ടിട്ടുണ്ടോ? ഏത് ഗൃഹമേധി? ഗൃഹമേധി എന്ന് വെച്ചാൽ ഗൃഹമേധി ഗൃഹസ്ഥരും. ഗൃഹസ്ഥരെന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. ഗൃഹമേധി നമ്മളെ പോലുള്ളവരെയാണ് ഗൃഹമേധി എന്ന് പറയുന്നത്. നമ്മൾ 2 തരത്തിൽ പറയില്ലേ, നമ്മള് ഗൃഹസ്ഥരും ഗൃഹമേധിയും. അപ്പൊ ഗൃഹമേധിയും ഗൃഹസ്ഥരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഗൃഹസ്ഥരെന്ന് പറഞ്ഞാല് നമ്മൾ പറയുന്ന രീതിയിൽ, അതായത് ധർമ്മങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നവരാണ് ആര്? ഗൃഹസ്ഥര്. ഗൃഹമേധികൾക്ക് എന്ന് പറയുമ്പോൾ എന്ത് മാത്രമേ ഉള്ളൂ? ഭൗതികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്നവര്. ഭൗതികമായിട്ടുള്ള നമ്മൾ ചെയ്യുന്നതും എല്ലാതും എന്തിനാണ്? നമ്മുടെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടി മാത്രം. അതിൽ നമുക്ക് എന്ത് ലക്ഷ്യം വരുന്നില്ല? ധർമ്മങ്ങള് നിലനിർത്തി കൊണ്ടുപോകണമെന്നോ അങ്ങനെ. അതായത് ഗൃഹസ്ഥരുടെ ലക്ഷ്യം എപ്പോഴും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടായിരിക്കും അവര് ഗൃഹസ്ഥ ജീവിതം നയിച്ചു കൊണ്ടുപോകുന്നത്. മറ്റുള്ളവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുന്നില്ല. അപ്പൊ ഗൃഹസ്ഥര്, ഹരേഷ്ണ മാതാജി, അപ്പൊ ഗൃഹസ്ഥരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവര് പ്രവർത്തിക്കുന്നത് മുഴുവൻ, ഇപ്പൊ ഒരു കുടുംബം നോക്കുന്നുണ്ടാവും, അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവരുടെ ലക്ഷ്യം എന്താണ്? എപ്പോഴും ആ ധർമ്മത്തിനെ പിടിച്ചുകൊണ്ടാണ് അവരെല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. അവരുടെ ലക്ഷ്യം സാക്ഷാത്കാരം എന്നുള്ളൊരു ലക്ഷ്യം അവർക്കുണ്ടാവും. ഗൃഹസ്ഥം കഴിഞ്ഞു, അടുത്തത് വാനപ്രസ്ഥം, സന്യാസം. ആ ഒരു ഘട്ടത്തിലേക്ക് കടക്കണം എന്നുള്ള രീതിയിലാണ് അവരുടെ ജീവിതം കൊണ്ടുപോകുന്നത്. ഗൃഹമേധികളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാല് അവര് എപ്പോഴും എന്താണ് അവരുടെ ലക്ഷ്യം? അവര് നമ്മൾ ചെയ്യുന്നത്, അതായത് നമ്മുടെ സന്തോഷത്തിനും നമ്മുടെ സംതൃപ്തിക്കും നമ്മുടെ അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് മാത്രം ബുദ്ധിമുട്ടി നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്കതില് എന്തില്ല? ധർമ്മം നിലനിർത്തണം, ധർമ്മത്തെ ഫോളോ ചെയ്ത് പോകണം എന്നുള്ളൊരു ഫുള്ള് വിചാരം ആർക്കുണ്ടാവില്ല? ഗൃഹമേധികൾക്ക് ഉണ്ടാവില്ല. അവരെങ്ങനെയായിരിക്കും? ഗൃഹസ്ഥരെല്ലാം ധർമ്മത്തിനനുസരിച്ച് ചെയ്യുന്നവരായിരിക്കും. പക്ഷെ ഗൃഹമേധികള് അത്തരത്തിൽ എത്താത്തവരാണ് ഗൃഹമേധികൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ ശരിക്കും ആരാണ്?
ഗൃഹമേധികളാണ്, ഗൃഹസ്ഥരല്ല നമ്മളാരും. നമ്മള് ഗൃഹസ്ഥരെന്ന് പറയാൻ സാധിക്കില്ല നമ്മള്. കാരണം ഗൃഹസ്ഥരെന്ന് പറയുമ്പോ ആ ധർമ്മത്തിന്റെ നാല് കാര്യങ്ങളുണ്ടല്ലോ. ധർമ്മം എങ്ങനെയൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് അത് മുഴുവനും ഫോളോ ചെയ്ത് പോകുന്നവരായിരിക്കും ഗൃഹസ്ഥരെന്ന് പറയുന്നത്. നമ്മള് ഗൃഹേതികളാണ് എപ്പോഴും. മനസ്സിലായോ? ഗൃഹമേധി. കാരണം നമ്മളെപ്പോഴും ലൗകികമായ സുഖങ്ങളിലും സമ്പാദ്യങ്ങളിലും അങ്ങനത്തെ കാര്യങ്ങളിലാണ് നമ്മൾ പ്രാധാന്യം കൊടുത്തു പോകുന്നത്. ഗൃഹസ്ഥർ അങ്ങനെയല്ല. അവരെപ്പോഴും അവരുടെ ലക്ഷ്യം എപ്പോഴും സാക്ഷാത്കാരത്തിന്റെ ഒരു പാതയായിരിക്കും. ഗൃഹമേധികളുടെ ഏകോദ്യോഗം. അത്തരം ഭൗതിക അഭിവൃദ്ധി ചിലപ്പോഴൊക്കെ പാപകർമ്മങ്ങളാൽ തടസ്സപ്പെടുന്നു. അപ്പൊ ഈ ഭൗതിക അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താ പറയുന്നത്, അത്തരത്തിലുള്ള ഭൗതിക അഭിവൃദ്ധി ചിലപ്പോഴൊക്കെ പാപകർമ്മങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് പോകും. കാരണം ഭൗതിക കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിലും ഒരു ഭൗതികവാദി പാപകർമ്മങ്ങൾ ചെയ്യുന്നത് നിശ്ചയമാണ്. അപ്പൊ ഭൗതികമായ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരാം? പാപകർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരാം. അത്തരം പാപകർമ്മങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി വേദങ്ങളിൽ നിരവധി തരത്തിലുള്ള യജ്ഞങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഇത്തരം പാപകർമ്മങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള മോചനത്തിന് പലതരത്തിലുള്ള യജ്ഞങ്ങള് വേദങ്ങളില് പറയുന്നുണ്ട്. അശ്വമേധ യജ്ഞം നടത്തുക വഴി ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് പോലും മോചനം ലഭിക്കുമെന്ന് വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ അശ്വമേധ യജ്ഞം നടത്തുമ്പോൾ ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് പോലും മോചനം ലഭിക്കുമെന്ന് വേദങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. മഹാരാജാവ് യുധിഷ്ഠിരൻ അശ്വമേധ യജ്ഞം അനുഷ്ഠിച്ചുവെങ്കിലും അത്തരം യജ്ഞാനുഷ്ഠാനങ്ങളാൽ പോലും നിരപരാധികളായ സ്ത്രീജനങ്ങളുടെ ബന്ധുമിത്രാദികളെ വധിക്കുക വഴി താൻ പ്രവർത്തിച്ച മഹാപാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുക സാധ്യമല്ലെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരനും ഭഗവാന്റെ ഉപദേശപ്രകാരം എന്ത് ചെയ്യുന്നുണ്ട്? അശ്വമേധ യജ്ഞം നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചിന്തിക്കുന്ന എന്താണ്? ഈ അശ്വമേധ യജ്ഞം നടത്തിയാൽ പോലും ഈ നിരപരാധികളായ സ്ത്രീജനങ്ങളുടെ ബന്ധുമിത്രാദികളെ വധിച്ചത് കൊണ്ട് താൻ പ്രവർത്തിച്ച മഹാപാപത്തിൽ നിന്ന് തനിക്കൊരിക്കലും മോചനം ലഭിക്കില്ല, മോചനം സാധ്യമല്ല എന്നാണ് ആര് ചിന്തിക്കുന്നത് ഇവിടെ? മഹാരാജാവ് ചിന്തിക്കുന്നത്. യുദ്ധത്തിൽ ഒരു സ്ത്രീയുടെ ഭർത്താവോ സഹോദരനോ പിതാവോ പുത്രന്മാരോ ആരെങ്കിലും പോരാടുവാൻ പോകുന്നു. അവർ കൊല്ലപ്പെടുമ്പോൾ ഒരു പുതിയ ശത്രുത സൃഷ്ടിക്കപ്പെടുന്നു. സാധാരണ ഒരു യുദ്ധം നടക്കുമ്പോഴേ, കാരണം രാജ്യത്തിനൊരു ബുദ്ധിമുട്ട് വരുമ്പോ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുക? ആ രാജ്യത്തെ എന്താ പറയാ, ആ രാജ്യത്തിലുള്ള എല്ലാവരും, അതായത് സ്ത്രീകൾ ഒഴികെയുള്ള പുരുഷന്മാരെല്ലാവരും ആ യുദ്ധത്തിൽ പങ്കെടുക്കും. കാരണം മുതിർന്നവനായിട്ടുള്ള, ചിലപ്പോ അതൊരു അച്ഛനാവാം, പുത്രനാവാം, ഭർത്താവാം, സഹോദരൻ, ആരായാലും ആകാം. പക്ഷെ ഈ പുരുഷന്മാരെന്ത് ചെയ്യും? ആ രാജ്യത്തിനൊരു പ്രതിസന്ധി വരുമ്പോ സ്വാഭാവികമായിട്ടും അവരൊക്കെ എന്ത് ചെയ്യും? യുദ്ധത്തിന് വേണ്ടിയിട്ട് പോരാടും. അപ്പൊ അവരൊക്കെ വധിക്കപ്പെടുകയൊക്കെ ചെയ്യും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവിടെ പുതിയൊരു ശത്രുത സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ ഒരു പ്രതിപ്രവർത്തന ശൃംഖല വർത്തിക്കുന്നു. കാരണം അപ്പൊ ചെയ്ത പ്രവൃത്തി പാപമാണ് എങ്കിലപ്പൊ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ ഒരു ഇൻഡയറക്ട്ലി ഒരു പ്രവർത്തനത്തിനൊരു പ്രതിപ്രവർത്തനം എപ്പോഴും ഉണ്ടാവും. അപ്പൊ അങ്ങനെ രീതിയിലൊരു ശൃംഖല അവിടെ വർത്തിക്കുന്നു. അനേകമായിരം അശ്വമേധ യജ്ഞങ്ങളാൽ പോലും അതിനെ നിർവീര്യമാക്കാൻ കഴിയില്ല. അപ്പൊ എത്ര അശ്വമേധ യജ്ഞം നടത്തിയാലും ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന്റെ പ്രതിപ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നില്ല. കർമ്മത്തിന്റെ മാർഗം അപ്രകാരമാകുന്നു. അപ്പൊ കർമ്മ നിയമം എന്ന് പറയുന്നത് അപ്രകാരമാണ്. നമ്മള് എന്ത് ചെയ്യുന്നല്ലോ അല്ലെ, ഏതൊരു പ്രവർത്തിക്കും എന്തുണ്ട്? പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാവും. അതാണ് കർമ്മത്തിന്റെ നിയമം. അത് ഒരേ സമയം ഒരു പ്രവൃത്തിയും മറ്റൊരു പ്രത്യാഘാതവും സൃഷ്ടിക്കുന്നു. അപ്പൊ നമ്മളുടെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോ ഇപ്പുറത്ത് എന്ത് സംഭവിക്കുന്നുണ്ട്? അതിനൊരു പ്രത്യാഘാതവും സംഭവിക്കും. അപ്രകാരം നിർവാഹകനെ ഭൗതിക ബന്ധനങ്ങളിൽ ബന്ധിച്ചുകൊണ്ട് ഭൗതിക പ്രവർത്തനങ്ങളുടെ ശൃംഖലയെ വർദ്ധിപ്പിക്കുന്നു. അപ്രകാരം തന്നെ ആ നിർവാഹകന് ഭൗതിക ബന്ധനങ്ങളിൽ ബന്ധിച്ചുകൊണ്ട് ഭൗതിക പ്രവർത്തനങ്ങളുടെ ശൃംഖല വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പരമപുരുഷനായ ഭഗവാന്റെ താല്പര്യാർത്ഥം പ്രവർത്തിക്കുമ്പോൾ മാത്രമേ കർമ്മമാർഗത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളെ നിരോധിക്കാൻ സാധികമാവുകയുള്ളെന്ന് ഭഗവത്ഗീത 9-ാം അധ്യായം 27-28 പരിഹാര മാർഗം നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പോ അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ, ചെയ്യുന്ന കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനങ്ങൾ നമുക്ക് ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ താല്പര്യാർത്ഥം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അതിനൊരു പരിഹാരം നിർദ്ദേശിച്ചിട്ടുള്ളൂ. അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. 9-ാമത്തെ അധ്യായത്തില്
പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ കുരുക്ഷേത്ര യുദ്ധം നടന്നത് പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായിട്ടാണെന്ന് ഭഗവാന്റെ ഭാഷാന്തരത്തിൽ നിന്നും വ്യക്തമാണ്. അപ്പൊ യുദ്ധം നടന്നതും എന്താണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായിട്ടാണെന്ന് ഭഗവാന്റെ ഭാഷാന്തരത്തിൽ നിന്നും വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ഇച്ഛ പ്രകാരം മാത്രമാണ് യുധിഷ്ഠിരൻ ഹസ്തിനപുര സിംഹാസനത്തിൽ പ്രതിഷ്ഠിതനായതും. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് യുദ്ധം നടന്നതും. ഭഗവാന്റെ ഇച്ഛയായിരുന്നു യുധിഷ്ഠിരനെ രാജാവാക്കണം എന്നുള്ളത് അല്ലെ. കാരണം അവര് ഭക്തന്മാരായിരുന്നു, ധർമ്മിഷ്ഠരായിരുന്നു. അതുകൊണ്ട് യുധിഷ്ഠിരൻ രാജാവാകണം എന്നുള്ളത് ഭഗവാന്റെ ഇച്ഛയായിരുന്നു. അപ്പൊ അതിനാണ് ആ യുദ്ധം അവിടെ യുധിഷ്ഠിരനെ രാജാവാക്കുന്നതൊക്കെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്. യുദ്ധം നടന്നതും ഭഗവാന്റെ ഇച്ഛയ്ക്ക് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഇച്ഛ പ്രകാരമാണ് യുധിഷ്ഠിരൻ ഹസ്തിനപുര സിംഹാസനത്തിൽ പ്രതിഷ്ഠിതനായതും. ആകയാൽ ഭഗവാന്റെ ആജ്ഞാനുവർത്തികൾ മാത്രമായ പാണ്ഡവരെ വാസ്തവത്തിൽ യാതൊരു വിധത്തിലുള്ള പാപവും സ്പർശിച്ചിട്ടില്ല. എന്നാൽ സ്വകീയ താല്പര്യാർത്ഥം യുദ്ധം പ്രഖ്യാപിക്കുന്നവരുടെ മേൽ യുദ്ധത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പാണ്ഡവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവര് പ്രവർത്തിച്ചത്, യുദ്ധം വന്നതും ചെയ്തതും എല്ലാതും ഭഗവാന്റെ ഇച്ഛ പ്രകാരമാണ്. ഒരു തരത്തിലും ഒരു പാപവും അവരെ സ്പർശിച്ചിട്ടില്ല. കാരണം ഭഗവാന്റെ ഇച്ഛ പ്രകാരമാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ അതിന് പാപപുണ്യ ഫലങ്ങളൊന്നും സംഭവിക്കുന്നില്ല. നേരെ മറിച്ച് സ്വന്തം താല്പര്യത്തോടെയാണ് അവിടെ യുദ്ധം നടക്കുന്നതെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? അവർക്ക് തന്നെയാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 52, ലാസ്റ്റ് ശ്ലോകാണ്. യഥാ പങ്കേന പങ്കാംഭ സുരയാ വാസുരാകൃതം ഭൂതഹത്യാം തഥൈവൈക്യം നായജ്ഞർമാശ്രുമർഹതി. യഥാ പങ്കേന പങ്കാംഭ സുരയാ വാസുരാകൃതം ഭൂതഹത്യാം തഥൈവൈക്യം നായജ്ഞർമാശ്രുമർഹതി. ഹരേ കൃഷ്ണ. ചൊല്ലാം. യഥ എത്രത്തോളം, പങ്കേന ചെളിയാൽ, പങ്കാംഭ ചെളി കലർന്ന ജലം, സുരയ മദ്യത്താൽ, വാ അതുപോലെ തന്നെ, സുരാകൃതം മദ്യത്തിന്റെ ലഘുസ്പർശനത്താൽ അശുദ്ധമാക്കപ്പെട്ടത്, ഭൂതഹത്യ മൃഗങ്ങളുടെ വധം, തഥ അതുപോലെ, ഏവ നിശ്ചയമായും, ഏകം ഒന്ന്, ന ഒരിക്കലും, യജ്ഞൈ നിർദ്ദിഷ്ട യജ്ഞങ്ങളാൽ, മാർഷ്ടും പ്രതിരോധിക്കാൻ, അർഹതി അർഹിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: ചെളിവെള്ളത്തെ ചെളിയാൽ ശുദ്ധമാക്കാൻ കഴിയില്ല. മദ്യസ്പർശത്താൽ അശുദ്ധമായ പാത്രത്തെ മദ്യത്താൽ ശുദ്ധീകരിക്കാനും സാധ്യമല്ല. അതുപോലെ തന്നെ മനുഷ്യവധത്തിന് മൃഗവധം മുഖേന പ്രതിക്രിയ ചെയ്യാൻ സാധ്യമല്ല. ഇപ്പോ ചെളിവെള്ളത്തെ ചെളി കൊണ്ട് നമുക്ക് ശുദ്ധമാക്കാനായിട്ട് സാധിക്കില്ല. നല്ല വെള്ളം വേണം അല്ലെ. ചെളിവെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ചെളി കളയാനായിട്ട് നമുക്ക് ശുദ്ധമായ ജലമാണ്. ചെളിവെള്ളം കൊണ്ട് ശുദ്ധമാക്കാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ മദ്യത്തിന്റെ സ്പർശം കൊണ്ട് അശുദ്ധമായൊരു പാത്രത്തെ ആ മദ്യം കൊണ്ട് തന്നെ നമുക്ക് വൃത്തിയാക്കാനും സാധിക്കില്ല. അതേപോലെ തന്നെ മനുഷ്യവധത്തിന് മൃഗവധം മുഖേന പ്രതിക്രിയ ചെയ്യാനും സാധ്യമല്ല. അതുകൊണ്ട് മനുഷ്യനെ വധിച്ചതിന്റെ നമ്മള് അതിന് പകരം മൃഗവധം ചെയ്തുകൊണ്ട് പ്രതിക്രിയ ചെയ്യാനായിട്ടും നമുക്ക് സാധ്യമല്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അശ്വമേധ യജ്ഞം അഥവാ ഗോമേധ യജ്ഞത്തിൽ കുതിരയെ അഥവാ കാളയെ ബലിയായി സമർപ്പിക്കുന്നത് മൃഗങ്ങളെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെയല്ല. അപ്പൊ അശ്വമേധ യജ്ഞം അല്ലെങ്കിൽ ഗോമേധ യജ്ഞത്തില് കുതിരയെ അല്ലെങ്കിൽ കാളയെ ബലിയായി സമർപ്പിക്കുന്നത് എന്തല്ല, മൃഗങ്ങളെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെയല്ല അത് ചെയ്യുന്നത്. യജ്ഞവേദിയിൽ അപ്രകാരം ബലി കഴിക്കപ്പെടുന്ന മൃഗങ്ങൾ പുനരുജ്ജീവിക്കപ്പെടുകയും അവയ്ക്ക് പുതു ജീവിതം നൽകപ്പെടുകയും ചെയ്യുന്നുവെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോ യജ്ഞവേദിയിൽ അപ്രകാരം ബലി കഴിക്കപ്പെട്ട മൃഗത്തിന് എന്താ സംഭവിക്കുന്നത്? അതിന് എന്താ പറയാ, ആ ചക്രത്തിലൂടെ കടക്കാതെ ആ പുനരുജ്ജീവിക്കപ്പെടുന്നു, പുതുജീവിതം നൽകപ്പെടുകയും ചെയ്യുന്നെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. അപ്പൊ യജ്ഞത്തില് ഒരു മൃഗം വധിക്കപ്പെടുകയാണെങ്കിൽ, ബലി കഴിപ്പിക്കുമ്പോ അതിനെന്താ സംഭവിക്കുന്നത്? അത് ആ ഒരു 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോകാതെ ഡയറക്റ്റ് അതിന് എന്ത് ജന്മം കിട്ടാണ്? മനുഷ്യ ജന്മം കിട്ടും. അത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഭഗവാൻ അല്ലെ. അപ്പൊ അങ്ങനെ യജ്ഞങ്ങളിലൂടെ ബലി കഴിക്കപ്പെട്ട ഒരു മൃഗത്തിന് പിന്നെ എന്ത് സംഭവിക്കുന്നില്ല? ആ ഒരു ചക്രത്തിലൂടെ കടക്കേണ്ടതായിട്ട് വരുന്നില്ല. ഡയറക്റ്റ്
ശ്രേഷ്ഠമായ ഒരു ജന്മം കിട്ടും എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. പുതുജീവൻ നൽകപ്പെടുകയും ചെയ്യുന്നെന്ന് ചൈതന്യ മഹാപ്രഭു പ്രസ്താവിച്ചിരിക്കുന്നു. വേദമന്ത്രങ്ങളുടെ ഫലദായകത്വത്തെ തെളിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്രകാരം ചെയ്യുന്നത്. അപ്പൊ അത് എന്താണ് ചെയ്യേണ്ടത്? മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് ഇത്തരത്തില് ബലി അർപ്പിക്കുന്നതെല്ലാം. അപ്പൊ വേദമന്ത്രങ്ങളുടെ ഫലദായകത്വത്തെ തെളിയിക്കുന്നതിനും വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇപ്രകാരം ചെയ്യുന്നത്. ശരിയാമണ്ണം വേദമന്ത്രങ്ങൾ ഉരുവിടുന്ന പക്ഷം പാപപ്രത്യാഘാതങ്ങളിൽ നിന്നും നിർവാഹകനെ നിശ്ചയമായും മോചനം ലഭിക്കുന്നു. അപ്പൊ ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് പാപത്തിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട് ശരിയായ വിധത്തിൽ എന്തും ചെയ്യണം? വേദമന്ത്രങ്ങൾ ഉരുവിടുകയും വേണം. എന്നാൽ അത്തരം യജ്ഞങ്ങൾ അനുചിതമായ രീതിയിൽ അവിദഗ്ധമായ നേതൃത്വത്തിന് കീഴിൽ അനുഷ്ഠിക്കുന്ന പക്ഷം മൃഗവധത്തിന് ആ നിർവാഹകൻ ഉത്തരവാദിയായി തീരുന്നു. എന്നാൽ അത്തരം യജ്ഞങ്ങൾ അനുചിതമായ രീതിയിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ, അതായത് അപ്പൊ ഇവിടെ പറഞ്ഞു നമ്മളിപ്പോ മൃഗങ്ങളെ ബലിയർപ്പിക്കുമ്പോൾ വേദമന്ത്രങ്ങൾ ഉരുവിട്ട് ശരിയാ വിധത്തില് വേദമന്ത്രങ്ങൾ ഉരുവിട്ട് വരുമ്പോഴാണ് എന്ത് വരുന്നത്? ആ പാപത്തിന്റെ പ്രത്യാഘാതങ്ങളൊന്നും വരാതെ ആ മൃഗത്തിന് എന്ത് സംഭവിക്കുന്നത്? ബലിയർപ്പിക്കപ്പെട്ട മൃഗത്തിന് പുനരുജ്ജീവനം കിട്ടുന്നത്, ശ്രേഷ്ഠമായ ഒരു ജന്മം കിട്ടുന്നത്. പക്ഷെ നേരായ രീതിയിൽ ശരിയായ വിധത്തില് ആ വേദമന്ത്രങ്ങൾ ഉരുവിടാൻ പറ്റാതിരിക്കുകയാണെങ്കിൽ, ഒരു വിദഗ്ധനല്ലാത്തവന്റെ ഒരു നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി നടക്കുന്നതെങ്കിൽ, ശരിയായ രീതിയിൽ വേദമന്ത്രങ്ങൾ ഉരുവിടാൻ സാധിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ ഉത്തരവാദി, അതിന്റെ അല്ലെങ്കിൽ ഫലങ്ങൾ ആരനുഭവിക്കേണ്ടി വരും? അത് ചെയ്യുന്ന വ്യക്തി അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. കാപട്യത്തിന്റെയും കലഹത്തിന്റെയും ഈ കലിയുഗത്തിൽ അത്തരം യജ്ഞങ്ങൾ നിർവഹിക്കാൻ യോഗ്യരായ ബ്രാഹ്മണരുടെ അഭാവ നിമിത്തം കുറ്റമറ്റ രീതിയിൽ യജ്ഞം അനുഷ്ഠിക്കുവാൻ യാതൊരു സാധ്യതയും ഇല്ലാതെ തന്നെ. അപ്പോ കലിയുഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കാപട്യത്തിന്റെയും കലഹത്തിന്റെയും യുഗമാണ് കലിയുഗം. ഈ കലിയുഗത്തില് ഇത്തരത്തില് കുറ്റമില്ലാത്ത രീതിയിൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് യോഗ്യരായിട്ടുള്ള ബ്രാഹ്മണരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറ്റമറ്റ രീതിയിൽ ഇത്തരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് യാതൊരു സാധ്യതയും ഇല്ല. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ കലിയുഗത്തിൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിനെ സംബന്ധിച്ച ഒരു സൂചന നൽകിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് കലിയുഗത്തില് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിനെ കുറിച്ച് മഹാരാജാവ് ഒരു സൂചന നൽകുന്നതാണ് ഇവിടെ. കാരണം ആ യജ്ഞങ്ങൾ അനുഷ്ഠിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒന്ന് ശരിയായ രീതിയിൽ ചെയ്യാൻ വേണ്ട ബ്രാഹ്മണരുടെ അഭാവം, അല്ലെ? ബ്രാഹ്മണരില്ല, കറക്റ്റ് ആയിട്ട് ശരിയായ രീതിയിൽ അത് ചെയ്യാനുള്ള ബ്രാഹ്മണരില്ല. പിന്നെ നമുക്കറിയാം കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ, അല്ലെ, യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട സാമഗ്രികളുണ്ട്. അതൊന്നും എന്തായിരിക്കണം എന്നില്ല, ശരിയായ രീതിയിലുള്ളതായിരിക്കണം എന്നില്ല. അതായത് നല്ല എന്താ പറയാ, പരിശുദ്ധമായത് ആയിരിക്കണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് ഒരു സൂചന നൽകുകയാണ് കലിയുഗത്തിലെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിനെ കുറിച്ച്. അപ്പൊ ശരിയായ രീതിയിൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതെന്താണ്? അത് നമുക്ക് ഓപ്പോസിറ്റ് ആക്ഷൻ ആണ് നമുക്കവിടെ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ ആരംഭം കുറിക്കപ്പെട്ട ഹരിനാമ യജ്ഞാനുഷ്ഠാനമാണ് കലിയുഗത്തിൽ ആചരിക്കാൻ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്ന ഏകയജ്ഞം. അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ ആചരിക്കേണ്ട യജ്ഞം എന്ന് പറയുന്നത് ഏതാണ്? ഹരിനാമ യജ്ഞം. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ ആരംഭം കുറിക്കപ്പെട്ട ഹരിനാമ യജ്ഞമാണ് കലിയുഗത്തിൽ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്ന യജ്ഞം. എന്നാൽ യഥേഷ്ടം മൃഗവധം നടത്തിയ ശേഷം അതിന്റെ പ്രത്യാഘാതങ്ങളെ പ്രതിരോധിക്കാനായി ഹരിനാമ യജ്ഞാനുഷ്ഠാന നിർവഹണത്തിൽ ഏർപ്പെടരുത്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള പാപപ്രവർത്തികളും ചെയ്തു കഴിഞ്ഞതിന് ശേഷം ആ പാപപ്രവർത്തനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട? ഹരിനാമ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ട ആവശ്യം ഇല്ല, അതിൽ ഏർപ്പെടരുത്. ഭഗവത് ഭക്തർ സ്വതാല്പര്യാർത്ഥം ഒരിക്കലും ഒരു മൃഗത്തെയും വധിക്കുകയില്ല. ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും എന്ത് ചെയ്യില്ല? ഒരു മൃഗത്തെയും സ്വന്തം താല്പര്യത്തിനനുസരിച്ച് വധിക്കുന്നില്ല. കാരണം എന്തറിയാം എല്ലാവർക്കും? കാരണം നമ്മള് ഈ ഒരു ജന്മത്തിൽ മനുഷ്യ ശരീരം ലഭിച്ചിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണെന്നും ആ മൃഗത്തിന് ആ ശരീരം കിട്ടിയിരിക്കുന്നത് അത് ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ്. എല്ലാം എന്താണ്? ഭഗവാന്റെ തന്നെ അംശമാണ് എന്ന് ആർക്കറിയാം? ആ ഭക്തൻ അറിയുന്നത് കൊണ്ട് ഭക്തൻ ഒരിക്കലും എന്ത് ചെയ്യില്ല? ഒരു മൃഗത്തെയും വധിക്കുകയില്ല. അവർ ക്ഷത്രിയന്റെ കർത്തവ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുകയുമില്ല. മാത്രമല്ല ക്ഷത്രിയന്റെ കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുകയില്ല, ഭഗവാൻ അർജുനന് ആജ്ഞ നൽകിയതുപോലെ. ആകയാൽ സർവ്വതും ഭഗവത് ഇച്ഛയ്ക്ക് അനുസൃതമായി നിർവഹിക്കുകയാണെങ്കിലും സമസ്ത ഉദ്ദേശവും സഫലമാകുന്നു. ഇത് ഭക്തന്മാർക്ക് മാത്രമേ സാധ്യമാകുകയുള്ളൂ. എന്താണ് ചെയ്യേണ്ട? കടമയും കർത്തവ്യവും കറക്റ്റ് ആയിട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായിട്ടായിരിക്കും ഭക്തന്മാരെല്ലാം നിർവഹിക്കുന്നത്.
അങ്ങനെ എല്ലാ ഉദ്ദേശവും കറക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കാണ്? ഭക്തന്മാർക്ക് സാധിക്കും. കാരണം അത് ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനും എല്ലാ ജീവാത്മാക്കളോടും എന്താണ് ക്ഷേമത്തോടു കൂടി പെരുമാറാനും ആർക്കാണ് സാധിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാർക്കാണ് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. കുന്തി ദേവിയുടെ പ്രാർത്ഥനകളും പരീക്ഷിത്ത് മഹാരാജാവിന്റെ രക്ഷയുമെന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 8-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃദ്ധി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर परमानंदे हरि हरि बोल. हरे कृष्णा. हरे कृष्णा माता जी, हरे कृष्णा प्रणाम। हरे कृष्णा माता जी, हरे कृष्णा प्रणाम माता जी। हरे कृष्णा हरे कृष्णा माता जी, माता जी प्रणाम माता जी, माता जी हरे कृष्णा हरे कृष्ण माता जी।